വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും നമ്മളെ കൊണ്ട് സാധിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമ്മുടെ മക്കളെ കൂടെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടത്തിലും മറ്റൊക്കെ പോയിട്ട് അവരുടെ കൂടെ നീന്തി കളിച്ചാൽ കിട്ടുന്ന സന്തോഷം ഉണ്ടല്ലോ, അത് പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. അത് അപ്പോൾ നമ്മളും ഹാപ്പിയാണ്, അവരതിനേക്കാൾ ഹാപ്പിയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന വിധം അവരെ സന്തോഷിപ്പിക്കുക. നമ്മളുണ്ടാവുമ്പോഴല്ലേ അവർ ഇത്രയും സന്തോഷവരായിരിക്കൂ. നമ്മളോടല്ലേ അവർക്ക് ഇങ്ങനെ കുറുമ്പും വാശിയൊക്കെ കാട്ടി നടക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം സാമ്പത്തികമായിട്ടൊക്കെ കുറവാണെങ്കിലും ഉള്ളത് വെച്ചിട്ട് നമ്മളെ മക്കളെ നമ്മൾ ഹാപ്പി ആയിരിക്കുക. നമ്മുടെ പ്രശ്നങ്ങളും ഒന്നും മൈൻഡ് ചെയ്യാതെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം